ഓക്കെ അപ്പോൾ ഇതൊരു സിംഗിൾ സ്പാൻ്റെ ഒരു കേസുള്ള ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു നമ്മൾ സിംഗിൾ സ്പാൻ കേസ് വരുവാണെന്നുണ്ടെങ്കിൽ കൂടുതലും സ്റ്റാറ്റിക്കൽ മെത്തേഡ് നമുക്ക് പ്രിഫർ ചെയ്യാമെന്നാണ്. ബട്ട് അതേപോലെ തന്നെ ഒരു കണ്ടിന്യൂസ് അല്ലെങ്കിൽ ടു സ്പാൻ ഒക്കെ ആയിട്ട് വരുന്ന കേസാണ് നമ്മൾ കൈനമാറ്റിക് മെത്തേഡ് നോക്കുന്നത്. അപ്പം ഒരു കൈനമാറ്റിക് മെത്തേഡിലുള്ള ഒരു ബീം മെക്കാനിസം വെച്ച് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആയിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സിംഗിൾ സ്പാൻ വരുന്ന കേസിൽ അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽക്കുലേറ്റ് കൊളാപ്സ് ലോഡ് ഫോർ എ ഫിക്സഡ് ബീം സബ്ജക്റ്റഡ് ടു യു ഡി എൽ ഫോർ എ ലെഫ്റ്റ് ഹാഫ്. അതായത് ലെഫ്റ്റ് ഹാഫിൽ മാത്രം യു ഡി എൽ നിൽക്കുകയാണ്. ഓക്കെ അപ്പോൾ ലെഫ്റ്റ് ഹാഫിൽ യു ഡി എൽ നിൽക്കുന്നു, ദെൻ നമ്മളൊരു ഫിക്സഡ് സപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു കേസിൽ നമുക്ക് അവിടുത്തെ കൊളാപ്സ് ലോഡ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, സ്റ്റാറ്റിക് ഇൻഡിറ്റർമിനസി ആയ ഐ എസ് ക്യാപിറ്റൽ ആർ മൈനസ് സ്മോൾ ആർ ചെയ്യുക. ഓക്കെ അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താ, ഈ ഒരു ഫിക്സഡ് സപ്പോർട്ടിൽ ഇവിടെ നമുക്കൊരു റിയാക്ഷൻ വരുന്നുണ്ട്, മൊമെൻ്റ് വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഒരു റിയാക്ഷൻ വരും, ഇവിടെ ഒരു മൊമെൻ്റ് വരും. അപ്പോൾ ടോട്ടൽ നമുക്ക് അൺനോൺസ് ആയിട്ടുള്ളത് 4 എണ്ണവും അവൈലബിൾ ആയിട്ടുള്ളത് 2 എണ്ണം. ഓക്കെ സോ 4 - 2 ചെയ്യുമ്പോൾ നമുക്ക് 2 ആണ് നമ്മുടെ സ്റ്റാറ്റിക്കൽ ഇൻഡിറ്റർമിനസി ആയിട്ട് കിട്ടുന്നത്. ഓക്കെ നെക്സ്റ്റ് വൺ നമുക്ക് എന്താണ്, നമ്പർ ഓഫ് പ്ലാസ്റ്റിക് ഹിഞ്ച് കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാം ഫിക്സഡ് ബീം ആണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ആണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്ലാസ്റ്റിക് ഹിഞ്ച് കാണും, അതേപോലെ തന്നെ സിംപ്ലി സപ്പോർട്ട് ആണെങ്കിൽ മെക്കാനിക്കൽ ആണെന്ന് പറയും. അപ്പോൾ നമ്മൾ അതർവൈസ് നോക്കാനാണെങ്കിൽ എൻ ഇസ് ഈക്വൽ ടു ഐ എസ് പ്ലസ് 1 ചെയ്യുക. അതായത് ഐ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാറ്റിക്കൽ ഇൻഡിറ്റർമിനസി 2 ആയിരിക്കും. സോ 2 + 1 = 3 ആയിരിക്കും നമുക്ക് കിട്ടുന്ന നമ്പർ ഓഫ് പ്ലാസ്റ്റിക് ഹിഞ്ച്. അപ്പോൾ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ നമുക്ക് എത്ര ഹിഞ്ചസ് അവിടെ കൊടുക്കാം, പ്ലാസ്റ്റിക് ഹിഞ്ചസ് 3 എണ്ണം ആയിരിക്കും കൊടുക്കാൻ വരുന്നത്. അപ്പോൾ ഒരെണ്ണം താണ്ട് ഏകദേശം ഈ ഒരു പോയിന്റിലും ഒരെണ്ണം ഈ ഒരു പോയിന്റിലും ഒരെണ്ണം താണ്ട് ഈ ഒരു യു ഡി എൽ നിൽക്കുന്നതിന് നടുക്കുമായിട്ടായിരിക്കും, അതായത് താഴെ പറഞ്ഞേക്കുന്നത്. അതായത് ഫോർ ദ പ്ലാസ്റ്റിക് ഹിഞ്ച് ആർ അറ്റ് ദ 2 ഫിക്സഡ് എൻഡ്, 2 ഫിക്സഡ് എൻഡിലായിട്ടും അണ്ടർ ദ ലോഡ്, ലോഡിന് താഴെയായിട്ടും കൊടുക്കാം നമുക്ക്. ഓക്കെ അപ്പോൾ നമുക്കറിയാം സ്റ്റാറ്റിക്കൽ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്യുവർലി ബേസ്ഡ് ഓൺ എന്തായിരിക്കും, ബെൻഡിങ് മൊമെൻ്റ് ഡയഗ്രാം ആയിരിക്കും. ഓക്കെ അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്, നമ്മളുടെ ഒരു ലെഫ്റ്റ് ഹാഫ് ഒരു ഫുൾ ബീമിലോളം നമ്മളുടെ യു ഡി എൽ നിൽക്കുന്നില്ല, ഒള്ളി ഒരു ലെഫ്റ്റ് ഹാഫിൽ നിന്നൊരു എത്ര ഡിസ്റ്റൻസാണ് ഇവിടെ പറയുന്നത്, L/2 ഡിസ്റ്റൻസിൽ ആണ് നമ്മുടെ യു ഡി എൽ സിറ്റുവേറ്റ് ചെയ്യുന്നത്. ഓക്കെ അപ്പോൾ നമുക്ക് എന്താണ് ആദ്യം വേണ്ടത്, ആ മാക്സിമം ബെൻഡിങ് മൊമെൻ്റ് ഉള്ള പോയിൻ്റ് ഏതാണ് ആദ്യം കണ്ടുപിടിക്കുക, അതേപോലെ തന്നെ അവിടുത്തെ കിട്ടുന്ന മാക്സിമം മൊമെൻറ്റിൻ്റെ വാല്യൂ എത്ര ആണെന്ന് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കവിടെ കൊളാപ്സ് ലോഡ് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നത്തെ SA1 പഠിച്ച പോലെ കൺസിസ്റ്റൻറ്റ് ഡിഫോർമേഷനിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, യൂണിറ്റ് ലോഡൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളൊരു ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു എക്സ് ഡിസ്റ്റൻസ് മാറി ഒരു സെക്ഷൻ XX എന്ന് പറഞ്ഞൊരു സെക്ഷൻ എടുക്കുന്നു, കട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം എന്തായിരിക്കും, ആ ഒരു പോയിന്റ് എത്രയാണെന്നും അവിടെ കിട്ടുന്ന മൊമെൻ്റ് എത്രയാണെന്നും നമുക്ക് കണ്ടുപിടിക്കാം. ഓക്കെ അപ്പോൾ സെയിം കേസ് തന്നെയാണ്, നമ്മളിവിടെ എന്താണ് ഒരു ലെഫ്റ്റിൽ നിന്നാണ് നമ്മുടെ യു ഡി എൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ലെഫ്റ്റ് ഹാഫിൽ നിന്ന് അറ്റേ ഡിസ്റ്റൻസ് എക്സ് മാറി ഒരു സെക്ഷൻ നമ്മൾ കട്ട് ചെയ്യുക, XX എന്ന് പറഞ്ഞ സെക്ഷൻ കട്ട് ചെയ്തു. ഓക്കെ പിന്നെ നമുക്ക് എന്താ വേണ്ടത്, ആ ഒരു സെക്ഷനിലെ മാക്സിമം മൊമെൻ്റ് MX എന്നുള്ള വാല്യൂ കണ്ടുപിടിക്കണം. ഓക്കെ അപ്പോൾ അതിൽ നമ്മൾ എന്താ ചെയ്യുന്നത്, നമുക്ക് ദാണ്ട് ഇവിടെ RA ഉണ്ട് ഇവിടെ RB ഉണ്ടെന്ന് അറിയാം. ഓക്കെ അപ്പോൾ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ RA × X ഇത്രയും ഡിസ്റ്റൻസ് സെക്ഷനിലുള്ള മൊമെൻ്റ് ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എന്താ കണ്ടുപിടിക്കുന്നത്, RA × X നമുക്ക് ദാണ്ട് ഈ കറക്റ്റ് സെക്ഷനിൽ നമുക്ക് ഇവിടെ ദാണ്ട് ഒരു UDL ഉണ്ട് അല്ലേ. ഇപ്പോൾ UDL നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, W × ആ ഒരു സെക്ഷൻ വരെയുള്ള എത്ര ഡിസ്റ്റൻസ് ആണെന്ന് നോക്കാം, എക്സ് എന്ന് പറഞ്ഞ ഡിസ്റ്റൻസിലായിരിക്കും വരുന്നത്, ഇൻറ്റു അതിൻ്റെ സെൻട്രോയിഡ് അതായത് X/2. ഓക്കെ സോ MX വാല്യൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ദാണ്ട് ഏകദേശം, അതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് RA യും RB യുടെയും വാല്യൂസ് ഉണ്ട്, നമ്മൾ അത് കണ്ടുപിടിക്കണം. ഓക്കെ അപ്പോൾ അത് നമ്മൾ എങ്ങനെയായിരുന്നു കണ്ടുപിടിച്ചുകൊണ്ട്, നമുക്ക് ദാണ്ട് RA എന്ന് പറയുന്ന ഒരു വെർട്ടിക്കൽ റിയാക്ഷൻ σV നോക്കിക്കഴിഞ്ഞാൽ RA ഉണ്ട് RB ഉണ്ട് ദെൻ ഇവിടെ ഒരു W ഇപ്പോൾ ഉണ്ട് അല്ലേ, 3 ലോഡുകളാണ് നമുക്ക് വരുന്നത്. അപ്പം RA + RB W എന്ന് പറഞ്ഞാൽ താഴോട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ട് -W × എത്രയായിരിക്കും വരുന്നത്, W × L/2 ഡിസ്റ്റൻസ് ആയിരിക്കും. കാരണം എന്താണെന്നാണ്, W നിൽക്കുന്നത് L/2 ഡിസ്റ്റൻസിലാണ്. ഓക്കെ അപ്പം W × L/2 ആയിരിക്കും നമുക്ക് വരുന്നത്. ഓക്കെ അതായത് റിയാക്ഷൻസ് മാത്രമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായിരിക്കും, വെർട്ടിക്കൽ റിയാക്ഷൻ നോക്കുമ്പോൾ ലോഡ് × ഡിസ്റ്റൻസ് ആയിരിക്കും വരുന്നത്. ഓക്കെ നെക്സ്റ്റ് ഇനി നമ്മൾ എന്ത് വേണം, നമുക്ക് σMA അതായത് ഏതെങ്കിലും ഒരു പോയിന്റിലുള്ള മൊമെൻറ്റ് 0 ആയിട്ട് എടുത്തു, ഈ ഒരു A പോയിന്റിൽ 0 ആയിട്ട് എടുത്തു. അപ്പോൾ നമ്മൾ എങ്ങനെ എടുക്കും, RB × ഇത്രയും വരെയുള്ള ഡിസ്റ്റൻസ് എത്രയാണ്, L ആയിരിക്കും, RB × L −W × W എന്ന് പറഞ്ഞ ലോഡ് അവിടെ നിൽക്കുന്നുണ്ട്, ഇൻറ്റു ലോഡ് എത്ര ഡിസ്റ്റൻസിലാണ് വരുന്നത്, L/2 ഡിസ്റ്റൻസിലാണ്, ഇൻറ്റു അതിൻ്റെ സെൻട്രോയിഡ് അതായത് L/2 / 2 അതായത് L/4 വരും. ഓക്കെ അതാണ് നമ്മളിപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത്, ഈസ് ഈക്വൽ ടു 0 ആയിട്ട് എഴുതി. സോ നമുക്കെന്താണ്, RB വാല്യൂ WL/8 എന്ന് കിട്ടി. ദെൻ സെയിം വാല്യൂവിനെ നമ്മളിവിടെ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ RA വാല്യൂ നമുക്ക് കിട്ടി. ഇത് നമ്മുടെ നോർമൽ പ്രൊസീജിയർ വെച്ചാണ് നമ്മൾ RA RB ഒക്കെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് എന്താണ് വേണ്ടത്, എക്സ് ഡിസ്റ്റൻസ് മാറിയുള്ള സെക്ഷനിലുള്ള എക്സ് മാക്സിമം മൊമെൻ്റ് ആണ് നമുക്ക് വേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ്
ഒരു പോയിന്റിൽ എവിടെയാണ് മാക്സിമം വാല്യൂ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഓക്കെ അപ്പോൾ നമ്മൾ അവിടെ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇവിടെ mx എന്നുള്ള ആ ഒരു മൊമെന്റിന്റെ വാല്യൂ ഇതാണ് കിട്ടിയേക്കുന്നത് ഓക്കെ സോ നമുക്ക് ആ ഒരു പോയിന്റിൽ കിട്ടുന്ന മാക്സിമം മൊമെന്റിന്റെ വാല്യൂ ഇതാണ് പക്ഷേ ആ x എന്ന് പറഞ്ഞ ഡിസ്റ്റൻസ് ലെഫ്റ്റിൽ നിന്ന് ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസ് മാറിയാണ് മാക്സിമം പോയിന്റ് അല്ലെങ്കിൽ മൊമെന്റ് കിട്ടുന്നത് പക്ഷേ ആ x എന്നുള്ള ഡിസ്റ്റൻസ് എന്താണെന്ന് നമുക്ക് ആദ്യം അറിഞ്ഞിരിക്കണം അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഒരു ഫിക്സഡ് ബീം ആവുന്ന കേസ് എന്ന് വെച്ചാൽ നമ്മുടെ ബെൻഡിങ് മൊമെന്റ് ഡയഗ്രം ഇങ്ങനെയായിരിക്കും അതായത് റെക്ടാംഗുലർ കേസ് ആയിരിക്കും വരുന്നത് പിന്നെ ഒരു ഇപ്പോൾ ഒരു പാരബോളയും വരും അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എം പി യു ഉണ്ട് ഇതിൻ്റെ എം പി യു ഉണ്ട് ആണല്ലോ സോ രണ്ട് എം പിയും കൂടെ ആഡ് ചെയ്യുമ്പം എം പി പ്ലസ് എം പി എന്ന് പറയുമ്പോൾ 2 MP ആ 2 MP വിച്ച് ഇസ് ഈക്വൽ ടു ആരായിരിക്കും ദാണ്ട് ഇതാണ് നമ്മളുടെ വാല്യൂ ഇതാണ് നമ്മളുടെ മാക്സിമം ബെൻഡിങ് മൊമെൻ്റ് വാല്യൂ ഇതായിരിക്കും നമ്മളുടെ വാല്യൂ ഓക്കെ സോ അതിൽ നിന്ന് നമ്മുടെ എം പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായിട്ട് കിട്ടും ദാണ്ട് ഇതായിരിക്കും എം പിയുടെ വാല്യൂ അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ലെഫ്റ്റിൽ നിന്ന് അറ്റേ ഡിസ്റ്റൻസ് എക്സ് മാറിയാണ് നമുക്ക് ഈ കിട്ടുന്ന എം പിയുടെ വാല്യൂ അപ്പോൾ ആ എക്സ് എന്നുള്ള ഡിസ്റ്റൻസ് ഇനിയും കണ്ടുപിടിക്കുക അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും ഡിഫറൻഷ്യേറ്റ് ചെയ്യുക ആ എം പി യെ വിത്ത് റെസ്പെക്ട് ടു എക്സിൽ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക ഓക്കെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ദാണ്ട് d/dx ഓഫ് 3wlx/16 − wx²/4 അപ്പോൾ അതിൽ എക്സിൻ്റെ വാല്യൂ നമുക്ക് എന്താവും ഫസ്റ്റ് കേസിൽ 1 ആയിട്ട് മാറും സോ 3wl/16 എന്ന് വരും സെക്കൻഡ് കേസിൽ എന്ന് പറയുമ്പോൾ x²നെ നമുക്ക് 2x ആയിട്ട് മാറ്റാം സോ 2wx/4 വിച്ച് ഇസ് ഈക്വൽ ടു 0 വരും സോ ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് എക്സിൻ്റെ ഡിസ്റ്റൻസ് എത്രയാണ് കിട്ടുന്നത് എക്സിൻ്റെ ഡിസ്റ്റൻസ് 3l/8 എന്ന് നമുക്ക് കിട്ടും ഓക്കെ സോ ലെഫ്റ്റ് പോർഷനിൽ നിന്ന് 3l/8 എന്നുള്ള ആ ഒരു ലെങ്ത് മാറിയായിരിക്കും നമ്മളുടെ മാക്സിമം ബെൻഡിങ് മൊമെൻ്റ് വാല്യൂ കിട്ടുന്നത് ഓക്കെ ദെൻ നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യണം നമുക്ക് കിട്ടിയ എം പി എന്ന വാല്യൂവിൽ ഇവിടെ കിട്ടിയ എം പി വാല്യൂവിൽ എക്സിന് സബ്സ്റ്റിറ്റ്യൂഷൻ കൊടുക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും നമ്മളുടെ മാക്സിമം കൊളാപ്സ് മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ ഓക്കെ സോ നമ്മൾ അതിനെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പോകണം കേട്ടോ ഇവിടെ കൊണ്ടുവന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കിത് ആ വാല്യൂ ഏകദേശം എം പിയുടെ വാല്യൂ ഇതാണ് 9wc × l/64 എന്ന് കിട്ടും സോ ഇതിൽ നിന്ന് നമ്മൾ wc കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മളോട് പറഞ്ഞേക്കുന്നത് കൊളാപ്സ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത് സോ കൊളാപ്സ് ലോഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് 14.22 MP/9L എന്ന് കിട്ടും ഓക്കെ സോ ഈ ഒരു രീതിയിലായിരിക്കും നമ്മളൊരു സിംഗിൾ സ്പാൻ കേസിൽ കൊളാപ്സ് ലോഡ് സ്റ്റാറ്റിക്കൽ മെത്തേഡ് വഴി കണ്ടുപിടിക്കുന്നത് ഓക്കെ സോ താങ്ക് യു